പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെൽക്കം ബാക്ക് ടു പൾസ് എസൻസ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ചെറിയ കടയിലാണ്. നല്ല അടിപൊളി ചോറും കപ്പയും കോഴിത്തോരനും എല്ലാം തരുന്ന ഒരു ചെറിയൊരു കടയിലോട്ടാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് അതിൻ്റെ വിശേഷവും കാര്യങ്ങളും നമുക്ക് അതിലോട്ട് പോകാം. അപ്പോൾ നമ്മളിവിടെ ശംഭു ശങ്കരിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് കാണേണ്ട ഒരാളാണ് ഗിരിജാമി. അപ്പോൾ ഇതാണ് നമ്മുടെ ഗിരിജാമി. ഗിരിജാമി വെച്ച് കഴിക്കാം. എത്ര നാളിവിടെ തുടങ്ങിയിട്ട്? ഇവിടെ തുടങ്ങിയിട്ട് 27 വർഷം വരും. 27 വർഷം? 27 വർഷം വരും. ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ? നേരത്തെ ആരായിരുന്നു നേരത്തെ നടത്തിക്കൊണ്ടിരുന്നത്? ഞങ്ങൾ അച്ഛനും അമ്മയായിരുന്നു, പിന്നെ മോള് വരുമായി, മോളും മരുമോനുമായി. മോളും മരുമോനും ഇപ്പം അവരാണ് നോക്കണോ? എല്ലാരും കൂടെ ഡെയിലി നല്ല രീതിയിൽ കച്ചവടം പോകുന്നുണ്ട്. കച്ചവടം മിനിമം. ഇപ്പൊ ഈ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് മിനിമം. പിന്നെ ഇന്ന് ഇത്തിരി ഓർഡർ ഉള്ളതുകൊണ്ട് ഇത്തിരി കൂടുതൽ എടുത്ത്. നമ്മൾ പറഞ്ഞതിന്റെ ഐശ്വര്യമാണെന്ന് ഞാൻ പറയാം. ഇപ്പം നമുക്കിവിടെ ഈ കോഴിത്തോരനും ചോറും മരിച്ചിനി മാത്രമാണ്. നേരത്തെ വേറെ ഉണ്ടായിരുന്നോ? നേരത്തെയൊക്കെ കളയിറച്ചി പിന്നെ ആട്ടിറച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. വീടൊക്കെ ഇതിനു മുമ്പ് തീ പിടിച്ചിരുന്നു. അതിനുശേഷം ഇതൊരു ഐറ്റം മാത്രമേ ഉള്ളൂ. കപ്പ, ചോറ്, കോഴിത്തോരൻ, ഗ്രേവി, സലാഡ്, അച്ചാറ്. അത്രേ ഉള്ളൂ പോലും അതൊരു പ്രത്യേക ടേസ്റ്റ് ആണ്. പറയാതിരിക്കാം. പിന്നെ ഒരു എന്താ പറയാ, ഒരു ആർത്തിയില്ല നമുക്ക്. ഇത്രയും ഒരു ഇത്രയും കച്ചവടം, നല്ല കച്ചവടം ഉണ്ട്, നല്ല പേരുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവർ വേണമെങ്കിൽ ഇവർക്ക് ഒരുപാട് നേരം ഓവർ ടൈം വെച്ച് വർക്ക് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയല്ല, നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അതിപ്പോൾ കുറച്ചായിരുന്നാലും നല്ല രീതിയിൽ കൊടുക്കുക, ആ ഒരു ചിന്തയിലാണ്. അങ്ങനത്തെ രീതിയിലാണ് പോകുന്നത്. അതാണ് 12 മണി തൊട്ട് 1-2 മണി വരെ ഉള്ള ഒരു ടൈം വെച്ചിട്ടുള്ളത്. എന്തായാലും അവർക്ക് തിരക്കുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നടക്കട്ടെ, നമുക്ക് ബാക്കി കാര്യത്തിലോട്ട് പോകാം. ഓക്കെ.
അപ്പോൾ നമ്മൾ ശംഭു ശങ്കരലിനി കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ സ്ഥിരം നമ്മുടെ ആ ജോലി എന്താണോ നമ്മൾ ചെയ്യാൻ പോവാണ്. ഇത് കറക്റ്റ് ഇരിക്കുന്നത് ആര്യനാട് കോട്ടയ്ക്കകത്താണ് ഇത് കറക്റ്റ് ഇതിൻ്റെ സ്ഥലം വരുന്നത്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, മൊബൈൽ നമ്പറും കൊടുത്തേക്കാം. മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞിട്ട് വേണമെങ്കിൽ വരാം. ഇപ്പോൾ നമുക്കിവിടെ മെയിനായിട്ടുള്ളത് ചിക്കൻ തോരൻ. ചിക്കൻ തോരൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഉള്ളതുപോലെ തോരനല്ല, നല്ല തേങ്ങ കൊത്തെല്ലാം ഉണ്ട്. അതിൻ്റെ തേങ്ങ കൊത്തൊക്കെ ഇട്ട ചിക്കൻ തോരൻ, കപ്പ, ഊണ്, പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് സലാഡ് തന്നിട്ടുണ്ട്, അച്ചാറ്, കഞ്ഞിവെള്ളം, ഇത്രയും സാധനം. പിന്നെ കുറച്ച് ചിക്കൻ്റെ ഗ്രേവിയും നമുക്ക് അതിൻ്റെ കൂടെ കിട്ടും. അതായത് ഗ്രേവി പോലെ അവർ ഒരെണ്ണം ചെയ്യുന്നുണ്ട്. നമുക്കിതിൻ്റെ ഒരു കൂട്ടായിട്ട് കഴിക്കാൻ വേണ്ടിയാണ്. വേറെ നമുക്ക് ഈ സാമ്പാർ പരിപ്പ് ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും ഇത്രയും സാധനം മതി. ഇതിപ്പോൾ കാണുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഒരു പ്ലേറ്റിലാണ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കഴിക്കും പോലെ ഇരിക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ കഴിച്ചെങ്കിൽ ഉണ്ടായി കഴിച്ചെങ്കിൽ അങ്ങനെ ഇരിക്കും. സ്ഥലത്ത് ഞാൻ ഇവിടെ ഇത്രയും കിടന്ന് കൊല കൊലാന്ന് വിളിക്കുന്നത് അവിടെ അവൻ. അപ്പോൾ എന്നാൽ നമുക്കും കഴിച്ചു നോക്കാം. നമുക്ക് ഓരോന്നായിട്ട് ആദ്യം കപ്പയും തുടങ്ങാം അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളത് മരച്ചീനി, കപ്പയുണ്ട്, പിന്നെ കോഴിത്തോരനുണ്ട്, പിന്നെ കുറച്ച് അച്ചാറും കൂടെ മിക്സ് ചെയ്തിട്ട് സവാള വേണം. സവാളയും കൂടെ വെച്ചിട്ട് നമുക്കിത് കഴിക്കാം. കൊള്ളാം, ഞാൻ വെറുതെ പറയണല്ല, പദ്ധതി കൊള്ളാം. ഒരു എന്ത് പറയും, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ കോഴി തോരൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഈ തേങ്ങ കൊത്തൊക്കെ ഉണ്ടല്ലോ, നമുക്ക് സെപ്പറേറ്റ് ഇങ്ങനെ നമുക്ക് ആവി കിട്ടും. ആ തേങ്ങ കൊത്ത ഇങ്ങനെ അടിക്കും, ഇതിനകത്ത് കുറച്ചിങ്ങനെ ചതഞ്ഞ് അതിൻ്റെ ഇങ്ങനെ ചേർന്ന് അങ്ങ് കഴിക്കുമ്പോഴേ ഒരു വേറെ ലെവൽ ഫീലാണ് കേട്ടോ. സൂപ്പർ. അത് നമുക്ക് ഇപ്പോൾ ചോറ് കഴിക്കാം. ചോറിലാണിതിൽ മെയിനായിട്ട് ഈ കപ്പയിൽ ഗ്രേവി അങ്ങ് കയറി. അപ്പോൾ ചോറിൽ നമുക്ക് ഗ്രേവി ഇതിപ്പോൾ ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നാരങ്ങ അച്ചാർ മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് ഇവിടുന്ന് ചിക്കൻ തോരൻ എടുക്കണം, അത് മിക്സ് ചെയ്യണം. കുറച്ച് നമ്മുടെ സലാഡ് ഇത്രയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. അപ്പം ചിക്കൻ ചിക്കൻ തോരൻ ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ നാരങ്ങ അച്ചാർ, സലാഡ്, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. ഓക്കെ. ഒരു നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഒരു ഫീലുണ്ട് കേട്ടോ. ശരി, ഓണം ഒരുപാട് വലിയ എന്താ പറയുക ആഡംബരമൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റുണ്ട്. ഒരു എന്താ പറയുക ഒരു വീട്ടിലെ ആഹാരം കഴിക്കുന്ന അതേ ഒരു ഫീല്. സൂപ്പറായിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി ഇത് ഫിനിഷ് ചെയ്തിട്ട് വരാം. ഓക്കെ. കഞ്ഞിവെള്ളം, ഞാൻ ഈ കഞ്ഞിവെള്ളത്തിലെ കുറച്ച് അച്ചാറും കൂടെ ഇട്ട് കലക്കി, നാരങ്ങ അച്ചാറും കൂടെ കലക്കിയപ്പോൾ സൂപ്പർ. അപ്പോൾ നമ്മൾ ഈ ഊണും അതിൻ്റെ കൂടെ കുറച്ച് കപ്പയും കൂടെ ഇട്ട് അതിൽ നാരങ്ങ അച്ചാർ വെച്ച് കുറച്ച് സലാഡ് വെച്ച് ചിക്കൻ്റെ തോരനും കുറച്ച് തേങ്ങാ കൊത്ത്, അതാണ് ഇതിൽ പ്രധാന വിഷയം. ഈ തേങ്ങയുടെ ഈ ഒരു കൊത്തുണ്ട്, തേങ്ങേനെ തരി തരിയായിട്ട് കിടക്കുന്നത്, അതാണ് ഇതിലൊരു മെയിൻ ഐറ്റം എന്ന് പറഞ്ഞത്. അത് കടിക്കുമ്പോൾ ആ തേങ്ങയൊക്കെ ഒന്ന് ചതഞ്ഞ് അതിലൊരു എണ്ണയുടെ ഒരു സംഭവമാണ് അതോ അതേപോലെ കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കഴിക്കാം. ഓക്കെ. അയ്യോ
സൂപ്പർ, വേറെ ലെവൽ. നിങ്ങൾ ഉറപ്പായിട്ട് വരിക. നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ഈ പൊന്മുടിയൊക്കെ ഇവിടുന്ന് അങ്ങോട്ടാണ്, പൊന്മുടിയൊക്കെ പോകുന്ന വഴിയാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇതുവഴി പൊന്മുടിയൊക്കെ പോകാം. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുവഴി വരുമ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് ഒരു ദിവസം വന്ന് നിങ്ങൾ, അതായത് 12 മണി തൊട്ട് 2 മണി വരെ ഇവിടെ കട കാണുള്ളൂ. 12 മണിക്ക് കൃത്യം 12 മണിക്ക് ഇവിടെ എല്ലാ സംഭവവും റെഡി ആയിരിക്കും. 12 മണി തൊട്ട് നിങ്ങൾക്ക് 2 മണി വരെ എല്ലാ സാധനവും കിട്ടും. നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് നേരത്തെ വിളിച്ച് പറഞ്ഞു വെച്ചിരുന്നാൽ അവർ എടുത്ത് മാറ്റി വെച്ചിരിക്കും, തീർന്നു പോകാതെ നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാന്നുള്ളതേ ഉള്ളൂ. ഉറപ്പായിട്ട് ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. ശരത്ത് വരെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ അസൽ വീട്ടിൽ കഴിക്കണ ആ ഒരു ഫീല് തന്നെ ചേട്ടാ ഒന്ന് ശരത്ത് വരെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പം അത്രമാത്രം സൂപ്പറാണ്, നിങ്ങൾ ഉറപ്പായിട്ട് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വരിക, വന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഗെറ്റ് ദ എസൻസ്. ബൈ. എല്ലാവരും കൂട്ടുകളെല്ലാം ചേർക്കുന്നത് ഗിരിജാമിയാണ്. അപ്പം ഗിരിജാമി നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും, പുള്ളിക്കാരിയാണ്. അതിൽ കൂട്ടുകളെല്ലാം ചേർക്കുന്ന പുള്ളിക്കാരി, അത് അവരെ ഒരു കൈപ്പുണ്യമാണ്. ആ കൈപ്പുണ്യത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പുള്ളിക്കാരിയെ കാണാം.